Assalamualaikum, welcome back to Cousins Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ പോപ്കോൺ ആണ്. അതുണ്ടാക്കാനായിട്ട് ഞാൻ അവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ ആണ്. ഈ ചിക്കൻ ഒന്ന് ഞാൻ കൊട്ടൊന്നുമില്ലാണ്ട് ചെറിയ ചെറിയ പീസാക്കിന്. ഇത് ഞാൻ 1 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് മാറ്റി വെച്ചിന്. പിന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തിന്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ആണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ആണ്. വേണമെങ്കിൽ വിനീഗർ എടുക്കാം. പിന്നെ 1 മുട്ടയാണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദയാണ്, 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ചിക്കനിലിടാം. ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ സോയാ സോസ്, പിന്നെ ലെമൺ ജ്യൂസ്, വിനീഗറും വേണമെങ്കിൽ എടുക്കാം. പിന്നെ 1 മുട്ട, കോൺഫ്ലവർ മൈദയും, അര ടേബിൾ സ്പൂൺ ഉപ്പ്, നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് 1 അല്ല 2 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ 1 മണിക്കൂർ ശേഷം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ബ്രെഡ് ക്രംസിൽ ആദ്യം ഒന്ന് മുക്കാം. ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് യൂസ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഇതിപ്പോൾ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു വട്ടം എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ബെല്ലൈക്കണും ചെയ്യണം. ബൈ.